ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യം മുതൽ ഏകദേശം അരനൂറ്റാണ്ട് കാലത്തോളം സാർവദേശീയ രംഗത്ത് ചർച്ചാവിഷയമായിരുന്നത് ആഫ്രിക്കയിലെ, പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനം എന്ന മനുഷ്യത്വരഹിതമായ കാര്യമായിരുന്നു. കറുത്ത വർഗക്കാരും അധിനിവേശക്കാരായ യൂറോപ്യന്മാരും തമ്മിലുള്ള അധികാര തർക്കവും വിഭവ ചൂഷണത്തിനെതിരായ പോരാട്ടവുമാണ് ഇതിൻ്റെ പശ്ചാത്തലം. ആഫ്രിക്കയെന്ന് പറയുന്ന വലിയ ഭൂഖണ്ഡത്തിൻ്റെ ഉത്തരഭാഗങ്ങൾ പലതും അതിപ്രാചീന കാലം മുതൽ തന്നെ ഏഷ്യക്കാരും യൂറോപ്യന്മാരും അധിനിവേശത്തിനായിട്ടും അല്ലെങ്കിൽ സഞ്ചാരികളായിട്ടും കച്ചവടക്കാരായിട്ടും അത് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെ മുനമ്പ് കണ്ടെത്തിയത് യൂറോപ്യന്മാരാണ് എന്നും 1487 ബർത്തലോമിയോസ് ഡയസ് എന്ന് പറയുന്നൊരു പോർച്ചുഗീസുകാരനാണ് ഈ മുനമ്പ് ആദ്യമായി കടന്ന് അറ്റ്ലാന്റിക്കിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കയറിയത് എന്നും പാശ്ചാത്യ സാഹിത്യം അല്ലെങ്കിൽ പാശ്ചാത്യ വീക്ഷണമുള്ള ചരിത്രകാരന്മാരും ഭൂമിശാസ്ത്ര പര്യവേക്ഷകരും പറയുന്നു. എന്നാൽ അതിന് വർഷങ്ങൾക്ക് മുമ്പ്, അരനൂറ്റാണ്ടിന് മുമ്പെങ്കിലും മുമ്പ് തന്നെ ചൈനക്കാർ ദക്ഷിണ മുനമ്പ് കടന്ന് അറ്റ്ലാന്റിക്കിൽ പ്രവേശിച്ച് ദക്ഷിണ അമേരിക്കയുടെ തെക്കേ അറ്റത്ത് വരെ എത്തിയിരുന്നു എന്ന് ചൈനീസ് രേഖകൾ തെളിയിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു. 1421 ചൈന ലോകത്തെ കണ്ടുപിടിച്ചു എന്നാണ് അത് സംബന്ധിച്ചൊരു പുസ്തകത്തിൽ മെനീസസ് എന്ന് പറയുന്ന ഒരു നാവികൻ എഴുതിയിരിക്കുന്നത്. എന്തായിരുന്നാലും യൂറോപ്യന്മാർ ഏഷ്യൻ ആക്രമണം അല്ലെങ്കിൽ ഏഷ്യൻ അധിനിവേശം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ ഏഷ്യൻ വ്യാപാരത്തിൽ കുത്തകാധികാരമുണ്ടായിരുന്ന ചൈനക്കാർക്ക് അറ്റ്ലാന്റിക് സമുദ്ര തീരവുമായിട്ട് പരിചയമുണ്ടായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകളുള്ളതായി ജോസഫ് നീഥാം എന്ന് പറയുന്ന ചൈനയുടെ ശാസ്ത്ര സാങ്കേതിക വികാസത്തിൻ്റെ ചരിത്രമെഴുതിയ പാശ്ചാത്യ പണ്ഡിതൻ തന്നെ പറയുന്നു. അതെന്തായിരുന്നാലും ദക്ഷിണ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെ ചില പ്രദേശങ്ങൾ ആദ്യം കൈയടക്കുന്നത് പോർച്ചുഗീസുകാർ. പക്ഷേ അവർക്കവിടെ താല്പര്യമില്ലാതെ അവർ മൊസാംബിക്കിലേക്കും മഡഗാസ്കറിലേക്കും പോയപ്പോൾ തൊട്ടു പിന്നാലെ വന്ന ഡച്ചുകാരാണ് അവിടെ കൈയടക്കിയത്. ഡച്ചുകാർക്ക് പിന്നാലെ, പ്രത്യേകിച്ച് 18-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭ ദശകങ്ങളോടുകൂടി ബ്രിട്ടീഷുകാരും അവിടെ എത്തുന്നു. ഡച്ചുകാർ ഈ പ്രദേശങ്ങളിൽ വന്ന് അധിനിവേശം ഉറപ്പിക്കുകയും വെള്ളക്കാരായ ഒരു പുതിയ വർഗം അവിടെ ഉടലെടുക്കുകയും ചെയ്യും. അതായത് ഡച്ച് കുടിയേറ്റക്കാരുടെ സന്തതി പരമ്പരകൾ. അവർ ബൂവർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തൊട്ടു പിന്നാലെ വന്ന ബ്രിട്ടീഷുകാർ, അവരും അവിടെ കോളനികൾ സ്ഥാപിച്ചു അല്ലെങ്കിൽ അധിനിവേശ പ്രദേശങ്ങൾ ഉണ്ടാക്കി അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകമാവുമ്പോഴേക്കും ഇവർ തമ്മിൽ കലാപങ്ങൾ ആരംഭിച്ചു. 18-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകത്തിലും 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായി യൂറോപ്പിൽ നടന്ന നെപ്പോളിയൻ്റെ യുദ്ധങ്ങൾ, ആ യുദ്ധത്തിൽ നെപ്പോളിയൻ്റെ സഖ്യകക്ഷിയായിരുന്നു ഡച്ചുകാർ എന്നതുകൊണ്ട് ഡച്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ശത്രുതയാവുകയും അങ്ങനെ ഡച്ചുകാരുടെ കോളനികൾ ബ്രിട്ടീഷുകാർ കൈയടക്കുകയും ചെയ്തു. ആ നൂറ്റാണ്ടിൻ്റെ അവസാനമാവുമ്പോഴേക്കും ഫ്രഞ്ചുകാർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെതായ ശക്തിയായി വരുമെന്നത് കണ്ട് ഫ്രഞ്ചുകാർ ഈ പ്രദേശം, ദക്ഷിണ ആഫ്രിക്കയുടെ പ്രദേശം കൈയടക്കുമെന്നുള്ള ഭയമുള്ളതിനാൽ ബ്രിട്ടീഷുകാർ അവിടെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചു, ഡച്ചുകാരെ ഒതുക്കാനും തീരുമാനിച്ചു. അങ്ങനെയാണ് 1880-കളിൽ തുടങ്ങുന്ന ബൂവർ യുദ്ധം. ആ ബൂറയുദ്ധം ഏതാണ്ട് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങൾ വരെ നീണ്ടുനിന്നു. ആ ബൂറയുദ്ധത്തിൻ്റെ ഫലമായി ഡച്ചുകാർ നിശേഷം പരാജയപ്പെടുകയും ബ്രിട്ടീഷുകാർ ദക്ഷിണാഫ്രിക്കൻ കോളനികൾ സ്വന്തമാക്കുകയും ചെയ്തു. നേറ്റാൾ, ട്രാൻസ്വാൾ, പ്രിട്ടോറിയ, ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റ് തുടങ്ങിയ വലിയ പ്രവിശ്യകൾ സൗത്ത് ദക്ഷിണ ആഫ്രിക്കയുടെ ഭാഗമായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ തൊട്ട് വടക്ക് കിടക്കുന്ന പിന്നെ രാജ്യമുണ്ട് നമീബിയ, തൊട്ട് വടക്ക് കിടക്കുന്ന സിംബാബ്വെയുണ്ട്, തൊട്ട് കിഴക്ക് കിടക്കുന്ന മൊസാംബിക്കുണ്ട്. ഇതൊക്കെ തന്നെ വിദേശ കോളനികളായിരുന്നു. അവിടുന്ന് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ദക്ഷിണ ആഫ്രിക്കയിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് 20% വരുന്ന വെള്ളക്കാർ, അതായത് കുടിയേറ്റക്കാരും, ബാക്കി 80% തദ്ദേശീയരായ കറുത്ത വർഗ്ഗക്കാരുമായിരുന്നു. അവർ വ്യത്യസ്ത പിന്നെ വംശീയ കുടുംബങ്ങളിൽപ്പെട്ടവരാണ്, വ്യത്യസ്തങ്ങളായ ഭാഷകൾ സംസാരിക്കുന്നവരുമാണ്. പക്ഷേ അവർ ഒരു കാര്യത്തിൽ ഐക്യപ്പെട്ടു നിൽക്കുകയായിരുന്നു: വിദേശീയ ആക്രമണവും അധിനിവേശവും അവരുടെ തദ്ദേശീയമായ സമ്പത്തിനെയും സംസ്കാരത്തെയും തകർക്കുന്ന തരത്തിലുള്ളതാണ് എന്ന്. അതിനാൽ
ഒന്നാം ലോക മഹായുദ്ധ അനന്തര കാലം മുതൽ തന്നെ ദക്ഷിണാഫ്രിക്കയിലും അതിശക്തമായ പ്രതിരോധ സമരങ്ങൾ വളർന്നു വന്നു. അതിൻ്റെ സാർവദേശീയ സാഹചര്യമുണ്ട്. മുമ്പത്തെ പല പ്രഭാഷണങ്ങളിലും സൂചിപ്പിച്ചതുപോലെ 1917 സോവിയറ്റ് വിപ്ലവവും അതിന് തൊട്ടു പിന്നാലെ 1919 മൂന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ലോകസംഘടനയായ മൂന്നാം കോൺഗ്രസ് അല്ലെങ്കിൽ മൂന്നാം ഇൻ്റർനാഷണൽ രൂപീകരിക്കുകയും ചെയ്തപ്പോൾ ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപീകരിക്കുന്നതിനുള്ള നേതൃത്വം ഉപദേശങ്ങൾ സോവിയറ്റ് യൂണിയൻ കൊടുത്തു. അങ്ങനെയാണ് 1922 ആകുമ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ ആഫ്രിക്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിക്കപ്പെടുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ 1912 തന്നെ അവിടെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ANC സ്ഥാപിക്കപ്പെട്ടു. ആ കോൺഗ്രസ്സിലാണ് ഇന്ത്യയിൽ നിന്ന് പോയ മഹാത്മാഗാന്ധിയെപ്പോലുള്ള ആൾക്കാർ പ്രവർത്തിച്ചത്. അദ്ദേഹവും പ്രവർത്തിച്ചത് കറുത്ത വർഗ്ഗക്കാർക്കെതിരെയുള്ള വിവേചനത്തിനെതിരായിട്ടായിരുന്നു. വെള്ളക്കാരുടെ വിവേചനപരമായ തീരുമാനത്തെയും അല്ലെങ്കിൽ പ്രവർത്തനത്തെയാണ് സൂക്ഷിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം എതിർത്തിരുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ബോർഡുകൾ വച്ചിരുന്നു, അല്ലെങ്കിൽ പരസ്യ പലകകൾ വച്ചിരുന്നു, ഇവിടെ വെള്ളക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, കറുത്ത വർഗ്ഗക്കാർ കടന്നു വന്നാൽ ശിക്ഷിക്കപ്പെടും എന്ന്. നമ്മുടെ കേരളത്തിലെ വൈക്കം ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തീണ്ടൽ പലക വച്ചിരുന്നതുപോലെ, സവർണർക്ക് മാത്രമേ ക്ഷേത്ര പരിസരത്ത് കൂടെ സഞ്ചരിക്കാൻ കഴിയൂ എന്നുള്ള നിയമം ഉണ്ടായിരുന്നതുപോലെ കറുത്ത വർഗ്ഗക്കാർക്ക് കടുത്ത വിവേചനമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 1920 ലോക സാഹചര്യവും സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങൾ ശക്തിപ്പെടുകയും ചെയ്തപ്പോൾ ആഫ്രിക്കയിലും ദക്ഷിണാഫ്രിക്കയിലും ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനകത്ത് നിന്നുകൊണ്ട് സ്വകാര്യമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 1939-1940 കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം വരെ ഈ അവസ്ഥ തുടർന്നു. അപ്പോഴും ശക്തമായ വിവേചനം ഉണ്ടായിരുന്നു. 1949-1950 കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യമായ പ്രവർത്തനം ആരംഭിച്ചു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, നാഷണൽ പാർട്ടി എന്ന് പറയുന്ന വെള്ളക്കാരുടേതായ ഒരു പാർട്ടി അവിടെ ഉണ്ടായിരുന്നു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്സിലെ ഭൂരിപക്ഷവും കറുത്ത വർഗ്ഗക്കാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും ഭൂരിപക്ഷം കറുത്ത വർഗ്ഗക്കാരാണ്. എന്നാൽ ആഫ്രിക്കൻ നാഷണൽ പാർട്ടിയിൽ ഭൂരിപക്ഷവും വെള്ളക്കാരാണ്, അല്ലെങ്കിൽ കുടിയേറ്റ വെള്ളക്കാരുടെ സന്തതികളായിട്ടുള്ള ഈ ഇരുണ്ട വർഗ്ഗക്കാരായിരുന്നു. കളേഡ് എന്നാണ് അവരെ പറയുന്നത്, കള്ളേഡ് അല്ലെങ്കിൽ വർണ്ണ വിവേചനം തന്നെയാണ്, പക്ഷേ ഒരുതരം കറുത്ത വർഗ്ഗക്കാരും ഉണ്ടായിരുന്നു. ഇത്തരത്തിലായിരുന്നു പാർട്ടികളുടെ രൂപീകരണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലത്ത് സാർവദേശീയമായി വരികയും സോവിയറ്റ് യൂണിയൻ വിമോചന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തപ്പോൾ ആഫ്രിക്കയിലും അതിൻ്റെ ചലനങ്ങളുണ്ടായി. അങ്ങനെയാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതിൻ്റെ യൂത്ത് യുവജന വിഭാഗത്തിൻ്റെയും പ്രവർത്തകനായിരുന്ന നെൽസൺ മണ്ടേല കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ആകർഷകനായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നതും വാൾട്ടർ സിസ്ലു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തനവുമായി ചേർന്ന് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്നതും. എന്നാൽ 1950 സൗത്ത് ആഫ്രിക്കൻ ഗവൺമെൻറ് ഒരു നിയമം പാസാക്കി. അത് കമ്മ്യൂണിസ്റ്റുകാരെ അടിച്ചമർത്താനുള്ള നിയമമാണ്, കമ്മ്യൂണിസ്റ്റുകാരെ നിരോധിക്കുന്ന നിയമം. 1950 വന്നപ്പോൾ പരസ്യമായ പ്രവർത്തനം പ്രയാസമായതിനാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം പിരിഞ്ഞു പോകാൻ തീരുമാനിക്കുകയും അവർ രഹസ്യമായി മറ്റ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പ്രവർത്തിക്കാനും ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് തന്നെ അംഗങ്ങളായി നിന്ന് പ്രവർത്തിക്കാനും തീരുമാനിച്ചു. എന്നാൽ അപ്പാർത്തീഡ് ഈ വർണ്ണവിവേചന ഏറ്റവും വലിയ പ്രശ്നമാക്കിയെടുത്ത ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസും പിന്നീട് നിയന്ത്രിക്കപ്പെടാനും നിരോധിക്കപ്പെടാനും സാധ്യതയുള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സ്വന്തമായി ഒരു ഗറില്ല ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു യുദ്ധ മുന്നണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഉംബട്ട്കോ വി സാവോ എന്ന് പറയുന്ന ഒരു രഹസ്യ സംഘടനയുണ്ടാക്കി. ഉംബട്ട്കേ വി സാവോ എന്ന് വെച്ചാൽ അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ സ്പിയർ ഓഫ് ദ നേഷൻ, രാജ്യത്തിൻ്റെ കുന്തം, കുന്തമുന എന്നാണ്. അതായത് ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ഒരായുധം ഞങ്ങളിത് രൂപീകരിക്കുന്നു. അവരങ്ങനെ രഹസ്യ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ആ രഹസ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ മണ്ടേലയും കൂട്ടുകാരും ഇടപെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ പലതവണ അറസ്റ്റ് ചെയ്യുന്നു, ശിക്ഷിക്കുന്നു, ജയിൽ കിടക്കുന്നു, പിന്നെ ജയിൽ മോചിതനാകുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. 1961-62 ആകുമ്പോഴേക്കും അവിടെ ഒരു ഭരണമാറ്റം നടക്കുന്നു. ദക്ഷിണാഫ്രിക്ക ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ അംഗമാണ്. അതായത് ബ്രിട്ടൻ്റെ നേരിട്ടുള്ള നിയന്ത്രണമില്ല. ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാർ അവരുടെ ഒരു ഗവൺമെൻറ്റാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ആ ഗവൺമെൻറ് എന്ന് പറയുന്നത് വെറും 20% മാത്രം വരുന്ന വെള്ളക്കാരുടെ പാർട്ടിയാണ്.
1961-ൽ കൊണ്ടുവന്ന ഭരണഘടന അനുസരിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. ആ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് വെള്ളക്കാർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. 80% വരുന്ന ആഫ്രിക്കൻ ദേശീയർക്ക് അല്ലെങ്കിൽ തദ്ദേശീയർക്ക് കറുത്ത വർഗ്ഗക്കാർക്ക് വോട്ടവകാശമല്ല, 20% വരുന്ന വെള്ളക്കാർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. അങ്ങനെ 1961-ൽ തിരഞ്ഞെടുപ്പിലൂടെ ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത് കൊണ്ട് നിലവിൽ വന്നതുകൊണ്ട് റിപ്പബ്ലിക്കായി എന്ന് പറയാം. പക്ഷേ സാങ്കേതികമായിട്ട് മാത്രമേ അത് ശരിയാവുകയുള്ളൂ. വിശാല അർത്ഥത്തിൽ ആഫ്രിക്കൻ ജനതയുടെ സമ്മതത്തോടു കൂടിയല്ല, അല്ലെങ്കിൽ ആ അനുവാദം അതിന് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ബ്രിട്ടന് നേരിട്ട് ഇടപെടാൻ കഴിയില്ല. എന്നാൽ ബ്രിട്ടീഷ് രാജ്ഞിയെ അവർ നേതാവായിട്ട് അല്ലെങ്കിൽ ഭരണ തലവയായിട്ട് തലൈവിയായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു. ഈ ഭരണഘടനയ്ക്കെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധം 1961-ൽ തന്നെ തുടങ്ങി. അതിൽ മണ്ടേലയും കൂട്ടുകാരും പ്രവർത്തിച്ചിരുന്നു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്സുകാരെ, വാൾട്ടർ സിസിലു എന്ന് പറയുന്നയാൾ, അവരൊക്കെ തന്നെ തടവുകാരാക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. 1964-ൽ ആ ശിക്ഷ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ 1964-ൽ മറ്റൊരു കേസിൽ മണ്ടേലയും കൂട്ടരെയും വീണ്ടും പ്രതിയാക്കുകയും ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് 27 കൊല്ലക്കാലം ഏകാന്തവാസം ആദ്യവും പിന്നീട് ഒരിട്ടവിട്ട ദ്വീപിലും പിന്നെ വൻകരയിലെ ഒരു ജയിലിലും തടവുകാരനായി കഴിയാൻ വിധിക്കപ്പെട്ട, വിശ്വപ്രസിദ്ധനായി ജയിലിൽ കിടന്നതുകൊണ്ട് തന്നെ വിശ്വപ്രസിദ്ധനായ ഒരു പിന്നെ ദേശീയവാദി പ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ, വർണ്ണവിവേചനത്തിനെതിരായുള്ള പ്രവർത്തകൻ എന്ന മട്ടിൽ അദ്ദേഹത്തിന് ലോകശ്രദ്ധ പിടിച്ചുപറ്റാനും സാധിച്ചു. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മണ്ടേല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരുന്നു. വാൾട്ടർ സിസിലുവിനോട് അദ്ദേഹമാണ് പാർട്ടി സ്ഥാപിച്ചത്. അതിൻ്റെ യുവജന വിഭാഗം, അതിൻ്റെ തീവ്രവാദ ആക്രമണപരമായ സൈന്യത്തിൻ്റെയൊക്കെ അദ്ദേഹം അംഗമായിരുന്നു. തീപ്പൊരി പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പലപ്പോഴും അതിശക്തമായ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമമാണെങ്കിൽ പിന്നെ രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്തു, സമരം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് രാജ്യദ്രോഹത്തിന് കേസെടുക്കാം. അതായത് ഇന്ത്യയിലുണ്ടായിരുന്ന, ഇന്ത്യയിലുള്ള നിയമത്തിന് സമാനമായ ചില നിയമങ്ങൾ തന്നെയാണ് ദക്ഷിണാഫ്രിക്കയിലും ഉണ്ടായിരുന്നത്. അപ്പോൾ വർണ്ണവിവേചനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധ പ്രസംഗം അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അതൊക്കെ തന്നെ അദ്ദേഹത്തെ ദീർഘകാലം ജയിലിൽ വയ്ക്കുന്നതിന് ഭരണാധികാരികളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. 1961-ൽ നടന്ന വെള്ളക്കാരുടെ തിരഞ്ഞെടുപ്പിലാണ് പീറ്റർ ബോഥ എന്ന് പറയുന്ന വർണ്ണവെറിയൻ, വെള്ളക്കാരനാണ് അദ്ദേഹം പക്ഷേ ആഫ്രിക്കക്കാരനാണ്, ആ വർണ്ണവെറിയൻ്റെ നേതൃത്വം റിപ്പബ്ലിക്ക് സ്ഥാപിക്കപ്പെട്ടു. ഈ റിപ്പബ്ലിക്കിനെതിരെയുള്ള സമരമാണ് ഏതാണ്ട് 1961-1994 ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് മണ്ടേലയും അദ്ദേഹം നേതൃത്വം കൊടുത്തിരുന്ന ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ പിന്നിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ലോകശ്രദ്ധയിലേക്ക് ഉയർന്നു വരുന്നതും വർണ്ണവിവേചനം ഒരു സാർവദേശീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നതും. തൊട്ട് വടക്ക് കിടക്കുന്ന സിംബാബ്വെ, പഴയ റൊഡേഷ്യ എന്ന രാജ്യം, അതുപോലെ സാംബിയ എന്ന് പറയുന്ന, സാംബിയ എന്ന് പറയുന്ന രാജ്യം വിവേചനത്തിനെതിരായിട്ടാണ് നിന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരുന്ന ദക്ഷിണ പിന്നെ റൊഡേഷ്യ എന്ന് പറയുന്ന സിംബാബ്വെ ആയിട്ട് കടുത്ത വർണ്ണവിവേചന രാഷ്ട്രമാണ്. ദക്ഷിണാഫ്രിക്കയിലെ പല പ്രവർത്തനങ്ങൾക്കും സിംബാബ്വെയിൽ സഹായം കൊടുത്തു. അതേപോലെ തന്നെ സിംബാബ്വെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള ഗറില്ല പോരാളികൾ ദക്ഷിണാഫ്രിക്കയിലെ വിമോചന സമരത്തിനും സഹായം കൊടുക്കുന്നുണ്ടായിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വന്നു. വർണ്ണവിവേചനത്തെ അവർക്ക് അനുവദിക്കാൻ പറ്റില്ല, കാരണം സാർവദേശീയമായി മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളുണ്ട്. 1948-ൽ ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ട്. അതിനുശേഷം വരുന്ന നിരവധി അവകാശ പ്രഖ്യാപനങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതു നിലപാടിൽ, നിയമപരമായ നിലപാടിനെതിരായാണ് പീറ്റർ ബോഥായുടെ ഗവൺമെൻറ് എന്ന കാര്യം മനസ്സിലാക്കാം. ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിരോധിച്ചിരുന്നുവെങ്കിലും അതിശക്തമായ പോരാട്ടങ്ങൾ പല ഭാഗങ്ങളിലും രഹസ്യമായി നടക്കുന്നുണ്ട്. വെള്ളക്കാർ ഈ കറുത്ത വർഗ്ഗക്കാരെ നിഷ്ഠൂരമായിട്ടാണ് ആക്രമിച്ചിരുന്നത്, അല്ലെങ്കിൽ പെരുമാറിയിരുന്നത്. പ്രത്യേകിച്ച് അവരുടെ മൈനുകളിൽ രത്നഖനികളുണ്ട്, മറ്റ് ലോഹങ്ങളുണ്ട് അവിടെയൊക്കെ തന്നെ, അല്ലെങ്കിൽ പ്ലാന്റേഷൻസ്, തോട്ടങ്ങളുണ്ട് അവിടെയൊക്കെ തന്നെ. കറുത്ത വർഗ്ഗക്കാരെ വളരെ മൃഗതുല്യം എന്ന് പറഞ്ഞാൽ പോലും പോലെ മൃഗങ്ങൾ നീചമായ തരത്തിലാണ് അവരെ ഉപദ്രവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാവപ്പെട്ട 80% വരുന്ന കറുത്ത വർഗ്ഗക്കാരുടെ കൂടെയായിരുന്നു ലോക മനസ്സാക്ഷി. അതിനെ ഉത്തേജിപ്പിക്കാൻ തക്കവണ്ണ വിവേചനം അതിശക്തമായി സാർവദേശീയ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മൂന്നാം ലോകരാഷ്ട്രങ്ങളുടെ സംഘടനയായ നാം, നേരത്തെ പറഞ്ഞ ചേരിചേരാ പ്രസ്ഥാനം, നോൺ അലൈൻഡ് മൂവ്മെൻറ്റും, അതേപോലെ സോഷ്യലിസ്റ്റ് ചേരിയും, അതിന് നേതൃത്വം കൊടുക്കുന്ന സോവിയറ്റ് യൂണിയനും ഒക്കെ അതിശക്തമായി ഇടപെട്ടു. അതുകൊണ്ട് ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാർ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നു. 1964-ൽ അദ്ദേഹം വെടിവെച്ച് കൊല്ലപ്പെടുന്നൊക്കെ ഈ സാഹചര്യത്തിലാണ്. കാരണം ലോകമെമ്പാടും വർണ്ണവിവേചനത്തിനെതിരെയും
ന്യൂനപക്ഷങ്ങൾക്കെതിരെയും നടക്കുന്ന കലാപങ്ങൾ അടിച്ചമർത്തേണ്ടത് ആവശ്യമാണ് എന്ന് വന്നു. അങ്ങനെ ഐക്യരാഷ്ട്ര സംഘടന ഇടപെടുകയും ചെയ്തു. 1980s അവസാനമായപ്പോഴേക്കും പീറ്റർ ബോധ ഭരണം ഒഴിയാൻ നിർബന്ധനായി. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ ഒരു പക്ഷാഘാതം വരികയും FWD ക്ലർക്ക് എന്ന് പറയുന്ന പുതിയ മേധാവി പ്രസിഡൻ്റായി വരികയും. അദ്ദേഹം വെള്ളക്കാരനാണ്, വർണ്ണവിവേചനത്തിന് അനുകൂലമാണ്, വർണ്ണവിവേചന അനുകൂലമാണെങ്കിലും അദ്ദേഹത്തിന് ഭരണം നിലനിർത്തിക്കൊണ്ടുപോകാൻ മാറിയ സാഹചര്യത്തിൽ അനുവാദം കൊടുത്തേ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് വർണ്ണവിവേചന നിലപാടെടുത്തേ പറ്റുമെന്ന്. കാരണം പ്രത്യേകിച്ച് 1980s അവസാനമായപ്പോഴേക്കും കിഴക്കൻ യൂറോപ്പിലെ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾ തകർന്നു. സോവിയറ്റ് യൂണിയൻ തൊട്ടടുത്ത രണ്ട് വർഷങ്ങൾക്കുള്ളിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു. അപ്പോൾ സാർവദേശീയമായ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. പഴയതുപോലെ പിന്നെ അമേരിക്കൻ സാമ്രാജ്യത്തിന് സഹായം കൊടുക്കാൻ കഴിയില്ല എന്ന് വന്നു. CIA കുത്തിത്തിരിപ്പുകളും ആഫ്രിക്കകത്ത് പ്രയാസമായി വന്നു. ചൈനയുടെ സാന്നിധ്യം കിഴക്കൻ ഏഷ്യയിലുണ്ട്. അംഗോള എന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമുണ്ട്. അതേപോലെ ക്യൂബ എന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ദക്ഷിണാഫ്രിക്കയിൽ സായുധ സഹായം നൽകാൻ സന്നദ്ധമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പീറ്റർ FWD ക്ലർക്കിന് സമരം അവസാനിപ്പിക്കാൻ നിർബന്ധിതനായി. അങ്ങനെയാണ് 27 ജയിൽവാസത്തിന് ശേഷം മണ്ടേല മോചിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹം മോചിപ്പിച്ച് വെളിയിൽ വന്നപ്പോൾ നേരെ പോയതൊരു പ്രസംഗ മണ്ഡപത്തിലേക്കാണ്. 10,000+ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടാണ് തൻ്റെ പൊതുജീവിതം വീണ്ടും ആരംഭിക്കുന്നത്. ഡി ക്ലർക്കും മണ്ടേലയും തമ്മിലൊരു സംഭാഷണം നടന്നു. പലവട്ടം സംഭാഷണങ്ങൾ നടന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ തിരഞ്ഞെടുപ്പ് നടത്താമെന്നും കറുത്ത വർഗ്ഗക്കാർക്കും വോട്ടവകാശം കൊടുക്കാമെന്നും ഡി ക്ലർക്കിന് സമ്മതിക്കേണ്ടതായി വന്നു. പക്ഷേ ഡി ക്ലർക്കിൻ്റെ നാഷണൽ പാർട്ടി അതിശക്തമായി അതിനെ എതിർത്തു. പക്ഷേ ഭരണകർത്താവെന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തെ അല്ലെങ്കിൽ സമരത്തെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് 1994 ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ട്രേഡ് യൂണിയനുകളുടെ ഒരു പ്രത്യേക സ്വതന്ത്ര സംഘടന ഈ മൂന്ന് കൂട്ടരും ചേർന്നൊരു മുന്നണിയായിട്ട് മത്സരിച്ചു. ആ മുന്നണി വമ്പിച്ച വിജയമാണ് നേടിയത്. പാർലമെൻറ്റിൽ 3-2 വരുന്ന പിന്നെ ഭൂരിപക്ഷത്തോടുകൂടി അത് വരികയും ഇങ്ങനെ 1994 ആഫ്രിക്കൻ റിപ്പബ്ലിക്ക്, സൗത്ത് ആഫ്രിക്കയുടെ റിപ്പബ്ലിക്ക്, നേരത്തെ ഉള്ള വെള്ളക്കാരുടെ റിപ്പബ്ലിക്ക് അല്ല, ഇത് ഭൂരിപക്ഷം ജനങ്ങളുടെ കറുത്തവർഗ്ഗക്കാരുടെ റിപ്പബ്ലിക്ക് സ്ഥാപിക്കപ്പെട്ടു. അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റായി നെൽസൺ മണ്ടേല തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 5 കാലാവധിക്ക് ശേഷം 1999 അദ്ദേഹം അധികാരമൊഴിഞ്ഞു. അതിശക്തമായ സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ പേരിൽ, രണ്ടാമതൊരു തവണ കൂടെ മത്സരിക്കണം എന്നൊരു സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നെങ്കിൽ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു, പങ്കാളിത്തവുമുണ്ടായിരുന്നു. ജോസിസ്ലോ എന്ന് പറയുന്ന പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും കൂടെയാണ്. അദ്ദേഹം അവിടുത്തെ സാമൂഹ്യ സുരക്ഷാ വിഭാഗത്തിൻ്റെയും സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെയും മേധാവിത്വം വഹിച്ചുകൊണ്ട് ഭരണത്തിൽ ഇടപെടുകയും ചെയ്തു. വർണ്ണവിവേചനം നടക്കുന്ന കാലത്ത് ലോകരാഷ്ട്രങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കടുത്ത വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. കാരണം പല രാജ്യങ്ങളും ദക്ഷിണാഫ്രിക്കയിലെ കച്ചവടം നിർത്തിവെച്ചു. അതുകൊണ്ട് സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിലകപ്പെട്ടൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഡി ക്ലർക്ക് ഈ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ ആഫ്രിക്കക്കാരുടെ കൈകളിലേക്ക് ഭരണം മാറ്റിക്കൊടുക്കാൻ നിർബന്ധിതനായത്. പക്ഷേ പുതിയ ഗവൺമെൻറ്, 1994 നൽകുന്ന പുതിയ ഗവൺമെൻറ് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാനുണ്ടായിരുന്നു. കാരണം പ്ലാന്റേഷൻസിൻ്റെയും ഖനികളുടെയും ഉടമസ്ഥകൾ പലരും വെള്ളക്കാരാണ്. അവിടെ ജോലിയെടുക്കുന്ന കറുത്ത വർഗ്ഗക്കാർ, അപ്പോൾ കറുത്ത വർഗ്ഗക്കാരുടെ ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തണം, അവർക്ക് കൂലി കൂടുതൽ വേണം, കറുത്തവർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ വിദ്യാലയങ്ങൾ സ്ഥാപിക്കണം, അവർക്ക് സർവകലാശാല വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം, സാങ്കേതിക വിദ്യാഭ്യാസം വികസിപ്പിച്ച് തദ്ദേശീയരായ ബിരുദധാരികളെ ഉണ്ടാക്കി കെട്ടിടങ്ങൾ പണിയണം, മൈനുകൾ നടത്തണം, സാങ്കേതിക വിദ്യ മറ്റ് പല കാര്യങ്ങൾക്കും സാമ്പത്തികമായി വലിയധികം ഉത്തരവാദിത്വം വേണ്ടി വന്നു. പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. പല ലോകരാജ്യങ്ങളും സഹായിക്കാനെത്തി. അങ്ങനെ അല്പാൽപമായി ചുവടുവെച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക ഇപ്പോൾ മോചനം നേടി വരികയാണ്. ആ മോചനമെന്ന് പറയുമ്പോൾ അത് രണ്ട് തരത്തിലുള്ള മോചനം ഇവിടെ സാംഗത്യമുണ്ട്. ഒന്ന്, മനുഷ്യ വിവേചനത്തിനെതിരെയുള്ള മോചനം, മനുഷ്യ വിവേചനത്തിൽ നിന്നുമുള്ള മോചനം. സാർവലൗകികമായി മതം ഒരു വിശ്വമാനവൻ്റെ പദവിയിലേക്ക് ആഫ്രിക്കക്കാരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിവേചനത്തിനെതിരായ സമരം. മറ്റൊന്ന്, കോളനിവൽക്കരണത്തിനെതിരായ സമരം. തദ്ദേശീയരാണ് ഭരിക്കുന്നത് എന്ന് പറയാമെങ്കിലും ഭൂരിപക്ഷം വരുന്ന കറുത്ത വർഗ്ഗക്കാരല്ല ആഫ്രിക്ക ഭരിച്ചിരുന്നത്. അതുകൊണ്ട് കറുത്ത വർഗ്ഗക്കാരുടെ ഭരണം സ്ഥാപിക്കുന്ന ഒരുതരം കോളനിവൽക്കരണത്തിനെതിരായ സമരം കൂടിയായിരുന്നു ഇത്. 2013 95-ാമത്തെ വയസ്സിൽ നമ്മുടെ മനുഷ്യവിമോചനത്തിൻ്റെ മുന്നണി പോരാളിയായ എക്കാലത്തെയും വലിയ നേതാവായിരുന്ന നെൽസൺ മണ്ടേല അന്തരിച്ചു, 95-ാമത്തെ വയസ്സിൽ. അതിനുമ്പോൾ നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബേൽ സമ്മാനമൊക്കെ കിട്ടിയിരുന്നു, അതിന് അർഹപ്പെടുന്നതുമാണ്. മറ്റു നിരവധി പുരസ്കാരങ്ങൾക്കും അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ 27 നീണ്ട വർഷങ്ങൾ
ജയിലിൽ കിടക്കാനാണ് വിധിക്കപ്പെട്ടത്. പക്ഷേ അത് മനുഷ്യരുടെ മോചനത്തിന് വേണ്ടിയുള്ള പിന്നെ തടവറയായതുകൊണ്ട് അദ്ദേഹം തന്നെ സംഘർഷം സ്വീകരിച്ചു. ക്ഷയരോഗം വന്നു, പോസ്ട്രേറ്റ് ഗ്ലാൻഡിന് അപകടം പറ്റി. അങ്ങനെ അനാരോഗ്യം അദ്ദേഹത്തെ അലട്ടിയെങ്കിലും ആ വിപ്ലവ വീര്യം ഒരിക്കലും മാഞ്ഞു പോയിരുന്നില്ല. ആ വിപ്ലവ വീര്യത്തിനടിസ്ഥാനം നിസ്സംശയം പറയാം അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയഗതിയോടുള്ള ആഭിമുഖ്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിട്ട് തുടരുകയും പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്കാരനായി തുടരുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടെ സഖ്യത്തിലെടുത്തുകൊണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അങ്ങനെ ആഫ്രിക്ക ഇന്നൊരു സ്വതന്ത്ര രാഷ്ട്രമായി വളർന്നു വരികയാണ്. അതിൻ്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സാർവദേശീയമായ വിമോചന പോരാട്ടങ്ങളുടെയും പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെ മനുഷ്യ വിവേചനത്തിനെതിരായ സുദീർഘമായൊരു പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്ക വിജയിച്ചു. അത് മറ്റു പ്രദേശങ്ങളിലെ വിമോചന പോരാട്ടങ്ങൾക്കും മാർഗദർശകമാണ്, ആവേശമാണ്, മാതൃകയാണ്.